ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ പിസ്സ ആണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. ചെറിയ ചൂടുള്ള പാല്, ഈസ്റ്റ്, ഷുഗർ, മൈദ, വെജിറ്റബിൾ. ആദ്യം ഒരു മിക്സിംഗ് ബൗൾ എടുത്ത് ഇതിലേക്ക് ചെറിയ ചൂടുള്ള പാല്, അതിലേക്ക് ഈസ്റ്റ്, പഞ്ചസാര, ഇത് മൂന്നും ചേർത്ത് മാറ്റി വെക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പാലിന് ഒരുപാട് ചൂടുണ്ടാവരുത്. ഉണ്ടായാൽ അത് നമ്മുടെ ഈസ്റ്റിനെ കൊല്ലും. അപ്പോൾ അതിൻ്റെ ഫെർമെൻറ്റേഷൻ പ്രോസസ്സ് നടക്കില്ല. ചെറിയ ചൂടുള്ള പാലായിരിക്കും ഇതിന് ഏറ്റവും നല്ലത്. ഇത് നമുക്കൊരു 15 മിനിറ്റത്തേക്ക് അടച്ച് മാറ്റി വെക്കാം. 15 മിനിറ്റിന് ശേഷം നമ്മളിതിലേക്ക് ഓരോ മുട്ട വീതം അടിച്ചു കൊടുക്കാം. മുട്ട നന്നായിട്ട് മിക്സ് ആവണം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമ്മൾ എടുത്ത് വച്ചിരിക്കുന്ന മൈദ കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു വിസ്ക് വെച്ച് നമുക്ക് യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം കൈ വെച്ച് ഒരു ചെറിയൊരു ഡോ പോലെ ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് ചപ്പാത്തി പോലെ സ്ട്രോങ് ആയി നിൽക്കണമെന്നില്ല, അത്രയും കട്ടിയാവണമെന്നില്ല. ചെറിയ ലൂസായി നമ്മൾ നിൽക്കുമ്പോൾ തിരിച്ച് ബൗൺസ് ചെയ്ത് വരുന്ന പോലെ ആയിരിക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഈ മാവ് മാറ്റി നമ്മൾ ഇച്ചിരി എണ്ണ ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് 2 മണിക്കൂർ പൊങ്ങാനായി മാറ്റിവെക്കാം. 2 മണിക്കൂർ കഴിഞ്ഞു. മാവ് നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. അടുത്തതായി നമ്മൾ പിസ്സ ഉണ്ടാക്കാൻ വെച്ചേക്കുന്ന പാൻ എടുത്ത് ഗ്രീസ് ചെയ്യുക. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തത്. എടുത്ത് വെച്ചിരുന്ന മാവ് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപോലെ എല്ലായിടത്തും ആവാൻ ശ്രദ്ധിക്കണം. എല്ലാം ഒരുപോലെ പരത്തിയതിന് ശേഷം നമ്മൾ സൈഡിൽ വിരൽ കൊണ്ട് ഒന്ന് അമക്കി കൊടുക്കാം. എല്ലാ സൈഡും ഒരുപോലെ റൗണ്ടിൽ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ചെയ്യുന്നത് ഒരു ബോർഡർ വരാനായിട്ടാണ്. നമ്മൾ ഇതിനുള്ളിൽ വേണം ഫില്ലിങ് ചെയ്യാൻ. ഇതിൻ്റെ അകത്ത് നമ്മൾ ഫോർക്കിട്ടൊന്ന് കുത്തി കൊടുക്കുക. ഈ ടോപ്പിങ്ങിന് ആവശ്യമായിട്ടുള്ളത് എന്താണെന്ന് നോക്കാം. പിസ്സ സോസ് ഞാൻ യൂസ് ചെയ്യുന്നത് അമേരിക്കൻ ഗാർഡൻ്റെ ആണ്. ചെഡർ ചീസ്, ക്യാപ്സിക്കം, മോസറല്ല ചീസ്, ഗ്രീൻ ഒലിവ്സ്, ബ്ലാക്ക് ഒലിവ്സ്, പിന്നെ ചിക്കൻ ഉണ്ട്. അത് ഞാൻ ഉപ്പ്, സോയാ സോസ്, കുരുമുളക് പൊടി കൂടി ചേർത്ത് മാരിനേറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തതാണ്. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ്. ടോപ്പിംഗ് ചെയ്യാൻ അങ്ങനെ എക്സാക്റ്റ് മെഷർമെൻ്റ് ഒന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ആദ്യം ഞാൻ പിസ്സ സോസാണ് ഒഴിക്കുന്നത്. എല്ലായിടത്തും ഒരു സ്പൂണ് കൊണ്ട് നിരത്തി കൊടുക്കുക. ഞാൻ 2 ടേബിൾ സ്പൂണാണ് യൂസ് ചെയ്തത്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കാം. എനിക്ക് നല്ല ചീസി ആയിട്ടുള്ള പിസ്സ ആണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്ത ലെയർ കുറച്ച് മോസറല്ല ചീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് ഒരുപാട് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്.
അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഗ്രീനും ബ്ലാക്കും ഒലിവ്സ് ഇടുന്നുണ്ട്. എല്ലാം നമുക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. അത് ക്യാപ്സിക്കം ആണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഗ്രീനാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത് ഒന്ന് ലെയർ ചെയ്ത് കൊടുക്കാം. ചിക്കന് പകരം വേറെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാം. വെജിറ്റബിൾ പിസ്സ ആണെങ്കിൽ നമുക്ക് ഈ ചിക്കൻ്റെ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്താലും മതി. ഇതിനി ഫൈനൽ സ്റ്റെപ്പാണ്. ഇത് നമുക്ക് കുറച്ച് മൊസറല്ലായും ചെഡാർ ചീസും ഫുൾ കവർ ചെയ്യുന്നത് പോലെ ഇട്ട് കൊടുക്കാം. ഡിഗ്രിയിൽ 10 മിനിറ്റ് അവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കണം. അതൊരു 15 തൊട്ട് 20 മിനിറ്റിൻ്റെ ഇടയിൽ ബേക്കായി കിട്ടും. ഓരോ അവനും ഡിഫറെൻ്റ് ആയതുകൊണ്ട് നമ്മളത് അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഒരു 15 കഴിഞ്ഞപ്പോൾ റെഡിയായി. പിസ്സ കട്ടറിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചിക്കൻ പിസ്സ റെഡി ആയിരിക്കുകയാണ്.